ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ സഡാക്കോ ബേർഡിനെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. നമ്മൾ കൊക്ക് കൊറ്റി എന്നൊക്കെ വിളിക്കുന്ന ക്രെയിൻ ബേർഡിനെ എങ്ങനെ സഡാക്കോ ബേർഡ് എന്നുള്ള പേര് വന്നു, അതിന് പിന്നിലൊരു സ്റ്റോറി ഉണ്ട്. അതെന്താണെന്ന് നോക്കാം. ജപ്പാനിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു സഡാക്കോ സസാക്കി. 1945 ഓഗസ്റ്റ് 6 ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന ആറ്റം ബോംബ് വീഴുമ്പോൾ അവൾക്ക് പ്രായം വെറും 2 വയസ്സ് മാത്രം. ആറ്റം ബോംബിനെ തുടർന്ന് പലർക്കും ജീവൻ നഷ്ടമായി, ചിലർക്ക് മാരക രോഗങ്ങൾ പിടിപെട്ടു. സഡാക്കോയുടെ 11ാമത്തെ വയസ്സിൽ അവൾക്ക് ലുക്കീമിയ എന്ന രോഗം പിടിപെട്ടു. അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ സഡാക്കോ പേപ്പർ ക്രെയിൻസ് ഉണ്ടാക്കാൻ തുടങ്ങി. ജപ്പാനിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അതായത് 1000 പേപ്പർ ക്രെയിൻസ് ഉണ്ടാക്കിയാൽ നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിക്കും എന്നുള്ളതായിരുന്നു അത്. സഡാക്കോയുടെ ഏറ്റവും വലിയ ആഗ്രഹം എത്രയും പെട്ടെന്ന് അസുഖം ഭേദമായി സമാധാനപൂർണമായൊരു ജീവിതത്തിലേക്ക് തിരികെ പോവുക എന്നുള്ളതായിരുന്നു. ഏകദേശം 14 മാസത്തോളം അവൾ ഹോസ്പിറ്റലിൽ കിടന്നു. കയ്യിൽ കിട്ടിയ എല്ലാ പേപ്പേഴ്സും ഉപയോഗിച്ചും ക്രെയിൻസ് ഉണ്ടാക്കി. അങ്ങനെ ഏകദേശം 644ഓളം പേപ്പർ ക്രെയിൻസ് ആയപ്പോൾ അവൾ മരണത്തിന് കീഴടങ്ങി. ഇതിൻ്റെ ഓർമ്മക്കാണ് ഹിരോഷിമ ഡേയിൽ സഡാക്കോ പക്ഷികൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പേപ്പർ ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. നീളവും വീതിയും ഈക്വൽ ആയിട്ടുള്ള പേപ്പറാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് അതിനെ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കി കൊടുക്കാം. ഓരോ മടക്കുകളും ഷാർപ്പായിട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ശേഷം ഇതുപോലെ ഒന്നുകൂടെ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കണം. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ പേപ്പറിനെ ഹാഫാക്കി 2 ഭാഗത്തേക്കും മടക്കി കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ഏകദേശം ചതുരാകൃതിയിൽ കറക്റ്റായിട്ട് മടക്കിയെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഒരു കോർണർ ക്ലോസ്ഡ് ആയിട്ടും ഒരു കോർണർ ഇതുപോലെ ഓപ്പൺ ആയിട്ടുമാണ് നമുക്ക് കിട്ടുക. ഇനി ഇതിനെ കോൺ ഷേപ്പിൽ മടക്കി കൊടുക്കണം. മുകളിൽ ഒരു ട്രയാങ്കിൾ പാർട്ട് കാണാം, അതിനെ വീഡിയോയിൽ കാണുന്നത് പോലെ താഴോട്ട് മടക്കി കൊടുക്കണം. ഇനി മടക്കിയ ഭാഗം ഓപ്പൺ ചെയ്ത് 2 വശവും ഇതുപോലെ മടക്കി കൊടുക്കാം.
ഇപ്പോൾ ഒരു ഭാഗം ഓപ്പൺ ആയിട്ടും ഒരു ഭാഗം ഇതുപോലെ ക്ലോസ്ഡ് ആയിട്ടും കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിനെ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കണം. വീഡിയോയിൽ കാണുന്ന രണ്ട് ഭാഗങ്ങൾ സഡാക്കോയുടെ കഴുത്തും അതുപോലെ വാലുമാണ്. ഇതിനെ രണ്ട് സൈഡിലേക്കായിട്ട് ജസ്റ്റ് ഒന്ന് ചെരിച്ചു കൊടുക്കണം. ഇനി സഡാക്കോയുടെ ചിറകുകൾ നമുക്ക് മുകളിലേക്കാക്കി കൊടുക്കാം. ഒരു ഫ്ലൈയിങ് ബേർഡിൻ്റെ ഫീൽ തോന്നാൻ വേണ്ടിയിട്ട് ചിറകുകളെ രണ്ട് വശത്തേക്കും ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് സഡാക്കോയുടെ കൊക്കാണ്. സഡാക്കോ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു കണ്ണുകൂടെ വരച്ചു കൊടുക്കാം.